മർച്ചന്റ് അസോസിയേഷൻ സുവർണ ജൂബിലിയുടെ ഭാഗമായി നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ ദീപാലംകൃതമായി. സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഉത്സവാഘോഷമാക്കി മാറ്റാൻ പത്തനാപുരത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അണിഞ്ഞൊരുങ്ങി. പത്തനാപുരം നഗരം മിക്കവാറും പൂർണ്ണമായി വർണ്ണവിളക്കുകളാൽ അലങ്കൃതമായിട്ടുണ്ട്. പത്തനാപുരത്തെ വ്യാപാര വ്യവസായികളുടെ സ്വപ്ന മന്ദിരമാണ് നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഉത്സവ പ്രതീതമായ അന്തരീക്ഷത്തിൽ ധനവകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് സുവർണ ജൂബിലി മന്ദിരം ഉദ്ഘാടനം ചെയ്യും. ഉരുൾപൊട്ടൽ മേഖലയിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഔഷധ വിതരണം നടത്തി. ചെമ്പനരി മുള്ളുമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ സന്ദർശനം നടത്തി. പിറവന്തൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഗിരിജൻ കോളനിയിലെ വീടുകൾ തോറും സന്ദർശിച്ച് രോഗികളെ പരിശോധിച്ച് മരുന്ന് വിതരണം നടത്തി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരും ഹെൽത്ത് ഇൻസ്പെക്ടർമാരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചെളിവെള്ളം കെട്ടിക്കിടന്ന് ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിച്ച ഗവൺമെന്റ് ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സേവന പ്രവർത്തനം ആശ്വാസമായി. കാലങ്ങളായി പത്തനാപുരം ഗവൺമെന്റ് ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ മഴ പെയ്താൽ വെള്ളം കെട്ടിക്കിടന്ന് ഗതാഗതം തടസ്സപ്പെടുക പതിവാണ്. സമീപത്തു തന്നെയുള്ള ഓട്ടോസ്റ്റാൻഡ് കുണ്ടും കുഴിയും നിറഞ്ഞും മലിനജലം കെട്ടിക്കിടന്നും ദുസ്സഹമായ അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ദിവസം സന്ധ്യയോടെ പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാർ സംയുക്തമായി സംഘടിച്ച് പ്രദേശം വൃത്തിയാക്കുകയും മലിനജലം ഒഴുക്കിവിടുന്നതിന് സമാന്തരമായ സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തു. ഗവൺമെന്റ് ഹോസ്പിറ്റൽ ജംഗ്ഷനിലെ മലിനജല പ്രശ്നങ്ങൾക്കും ഗതാഗത തടസ്സങ്ങൾക്കും ഇതുവരെ ശാശ്വതമായ പരിഹാരം കാണുന്നതിന് അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല.